ഹലോ ഫ്രണ്ട്സ്, ടെക്നിക് മലയാളത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ പോകുന്നത് റെഡ്മി നോട്ട് ടെൻ സീരീസിലെ മറ്റൊരു ബജറ്റ് സ്മാർട്ട് ഫോണാണ്, റെഡ്മി നോട്ട് ടെൻ എസ്. അപ്പോൾ റെഡ്മി നോട്ട് ടെൻ എസ്സിൽ വരുന്നത് ഹീലിയോ G95 ഒക്ടകോർ പ്രോസസ്സറാണ്, 64 MP ക്വാഡ് ക്യാമറയാണ്, AMOLED ഡിസ്പ്ലേയുണ്ട്, 5000 mAh കപ്പാസിറ്റി ബാറ്ററിന്, 33 W ഫാസ്റ്റ് ചാർജിങ്ങും ഇൻക്ലൂഡാണ്. അപ്പം സ്പെക് വൈസ് നോക്കുകയാണെങ്കിൽ നല്ലൊരു മിഡ് റേഞ്ച് ഫോണാന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നമുക്കിപ്പോൾ അറിയത്തില്ല, പക്ഷേ പ്രൈസ് അനൗൺസ് ചെയ്യുമ്പോൾ ഞാൻ കമൻറ്റ് സെക്ഷനിലോ അല്ലെങ്കിൽ വീഡിയോൻ്റെ ടൈറ്റിലോ പോസ്റ്റ് ചെയ്യാം. പക്ഷേ ഇത് റെഡ്മി നോട്ട് ടെന്നും റെഡ്മി നോട്ട് ടെൻ പ്രോൻ്റെയും ഇടയ്ക്ക് വരാനാണ് ചാൻസ്, കാരണം ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ എല്ലാം നോക്കിയിട്ട് അങ്ങനെയാണ് വരാൻ ചാൻസ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ വീഡിയോയിൽ ഇതിൻ്റെ അൺബോക്സിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, അതേപോലെ തന്നെ ഇതിൻ്റെ ഹാർഡ്വെയർ ആസ്പെക്ട്സ് എന്തൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അൺബോക്സിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് റെഡ്മി നോട്ട് ടെൻ എസ് ആണ്. അപ്പോൾ നമുക്ക് വളരെ ക്യൂക്കായിട്ട് അൺബോക്സിങ് ചെയ്യാം. 64 MP AI ക്വാഡ് ക്യാമറ, ഫുൾ HD AMOLED ഡോട്ട് ഡിസ്പ്ലേ എന്ന് വരുന്നത് മെയ്ഡ് ഇൻ ഇന്ത്യ സ്മാർട്ട് ഫോണാണ് റെഡ്മി നോട്ട് ടെൻ എസ്. അപ്പോൾ ഇത് മൂന്ന് കളറിലാണ് അവൈലബിൾ ആവുന്നത്, ഗ്രേ, സിൽവർ, ബ്ലൂ കളർ, നമ്മുടെ കയ്യിൽ ഡീപ്പ് സീ ബ്ലൂ എന്ന് പറയുന്ന കളറുള്ളത്. അപ്പോൾ സ്പെസിഫിക്കേഷൻ എല്ലാം തന്നെ ബാക്കിൽ എഴുതിയിട്ടുണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് ക്വിക്കലി നോക്കാം. 64 MP AI ക്വാഡ് ക്യാമറയാണ്, 8 MP അൾട്രാ വൈഡും, 2 MP ഡെപ് സെൻസറും, 2 MP മാക്രോ സെൻസറുമാണ്. AMOLED ഡിസ്പ്ലേ ആണ്, ഫുൾ HD AMOLED ഡോട്ട് ഡിസ്പ്ലേ, കൂറിന് ഗോറില്ല ഗ്ലാസ് സപ്പോർട്ട് ഉണ്ട്. പിന്നെ മീഡിയ ടെക്കിൻ്റെ ഹീലിയോ G95 ഒക്ടകോർ പ്രോസസ്സറാണ്, 13 MP AI സെൽഫി ക്യാമറ, ഡ്യുവൽ സ്പീക്കേഴ്സ് ഉണ്ട്, IR റിമോട്ട് ഉണ്ട്, LPDDR4X റാമും UFS 2.2 സ്റ്റോറേജുമാണ് വരുന്നത്. നല്ലൊരു കാര്യമാണെന്ന് പറയാം. പിന്നെ 180Hz ടച്ച് സാമ്പിളിംഗ് റേറ്റ്, ഹൈ റെസൊല്യൂഷൻ ഓഡിയോ സർട്ടിഫിക്കേഷൻ, സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിൻറ് സ്കാനർ, അതേപോലെ 5000 mAh കപ്പാസിറ്റി ബാറ്ററിയും, 33 W ചാർജറും ഇൻക്ലൂഡഡ് ആണ്. ബോക്സിനകത്ത് തന്നെ ചാർജറുണ്ട്. 6 GB റാമും 120GB സ്റ്റോറേജുമാണ് നമ്മുടെ കയ്യിലുള്ളത്. അതേപോലെ തന്നെ 8 GB റാമും 120GB സ്റ്റോറേജിൻ്റെ വേരിയൻറ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് വളരെ ക്യൂക്കായിട്ട് അൺബോക്സ് ചെയ്യാം. ബോക്സ് തുറക്കുമ്പോൾ തന്നെ മുകളിൽ കാണുന്നത് ഫോണാണ്. അപ്പോൾ നമുക്ക് ഫോൺ ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം, വേറെ എന്തൊക്കെയാണ് വരെ നോക്കാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കിട്ടുന്നത് ഒരു സിം ഇജക്റ്റ് പിന്നാണ്, ഒരു TPU കേസാണ്, പിന്നെ നമുക്ക് ഇവിടെ ഒരു വാറണ്ടി ഇൻഫർമേഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഇതുണ്ടല്ലേ, ട്രിപ്പിൾ ലാസ് സ്ലോട്ട് ഉണ്ട്, അതായത് ഡെഡിക്കേറ്റഡ് SD കാർഡ് സ്ലോട്ടും ഇൻക്ലൂഡഡാണ്. പിന്നെ സാർ വാല്യൂ, ഹെഡ് സാറ് 0.864, ബോഡി സാറ് 0.863 ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കാണാം. പിന്നെ നമുക്ക് റെഗുലർ TPU കേസാണ് വരുന്നത്, നല്ലൊരു ക്വാളിറ്റി TPU കേസാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, റെഗുലർ നമ്മൾ കാണാറുന്ന എല്ലാ സ്മാർട്ട് ഫോണിലും വരുന്ന TPU കേസിന് എവിടെയും കൊടുത്തിരിക്കുന്നത്. പിന്നെ സിം ഇജക്റ്റ് പിന്ന് കാണാം. പിന്നെ ചാർജർ, ഇത് 33 W ചാർജറാണ്. നേരത്തെ പറഞ്ഞ പോലെ ബോക്സിനകത്തും 33 W ചാർജറാണ് വരുന്നത്. 11 V 3 A മാക്സിമം 33 W ചാർജിങ് ആണ് വരുന്നത്. പിന്നെ ഒരു USB Type-C ചാർജിങ് ആൻഡ് ഡേറ്റാ സിങ്കിങ് കേബിളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ ബൂട്ട് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഹാർഡ്വെയർ ആസ്പെക്ട്സ് ഒന്ന് നോക്കാം. ഡിസൈൻ ലാംഗ്വേജ്, അപ്പോൾ നമുക്ക് കിട്ടുന്നത് സൈഡ് മൗണ്ട് ഫിംഗർ പ്രിൻറ് സ്കാനറാണ്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു വോളിയം കീസ് കാണാം. ബാക്കിൽ ക്വാഡ് ക്യാമറ സെറ്റപ്പാണ്. റെഡ്മി നോട്ട് 10 സീരീസിലെ പോലെ തന്നെയാണ് സെറ്റപ്പ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ഡുവൽ കളറിംഗ് ആണ് കാണാം, സീ ബ്ലൂവിൻ്റെ മുകളിലൊരു ഒരു സിൽവർ കളറും താഴേക്ക് കുറേയും കൂടെ ബ്ലൂയിഷ് കളറുമാണ് വരുന്നത്. ഇതൊരു പോളികാർബണേറ്റ് മെറ്റീരിയലാണ്, ഇവിടെ റെഡ്മി ബ്രാൻഡിങ് കാണാം. എന്നാലും നല്ലൊരു മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ട്, പക്ഷേ ഫിംഗർ പ്രിൻറ്റ് മാഗ്നറ്റ് കൂടിയാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ഫിനിഷ് നല്ലതാണ്. പിന്നെ താഴത്ത് നമുക്ക് സ്പീക്കറും USB Type-C പോർട്ടും 3.5 mm ഓഡിയോ ജാക്കാണ്. മുകളിലും സ്പീക്കർ കാണാം, ഡ്യുവൽ സ്പീക്കേഴ്സാണ് വരുന്നത്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് സിം ട്രെയും കാണാം. അപ്പോൾ നമുക്ക് ഫോണൊന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫോൺ ബൂട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് കാണാം, ഒരു AMOLED ഡിസ്പ്ലേയാണ് വരുന്നത്. നമുക്ക് ഇവിടെ ഒരു ഡോട്ട് ഡിസ്പ്ലേ കാണാം. അതേപോലെ തന്നെ ബെസൽസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ താഴത്തെ ബെസൽസ് അത്യാവശ്യം കുഴപ്പമില്ല. ഇതിൻ്റെ പ്രൈസിങ് ആക്ച്വലി റെഡ്മി നോട്ട് ടെന്നും റെഡ്മി നോട്ട് ടെൻ പ്രോൻ്റെയും ഇടയിലായിരിക്കും. അപ്പോൾ പ്രോബ്ലി നമുക്കൊരു എക്സ്പെക്ട് ചെയ്യാവുന്ന പ്രൈസ് പ്രോബ്ലി 14999 അല്ലെങ്കിൽ 13999 ആ പ്രൈസ് സെഗ്മെൻറ്റിലായിരിക്കാനാണ് ചാൻസ്. കാരണം ഈ പ്രൈസ് ഈ ഫോൺ റെഡ്മി നോട്ട് ടെന്നിനേക്കാളും കൂടുതലായിരിക്കും. അതേപോലെ തന്നെ റെഡ്മി നോട്ട് ടെൻ പ്രോനേക്കാളും കുറവായിരിക്കാനാണ് ചാൻസ്. നമ്മുടെ ഒരു എസ്റ്റിമേറ്റ് നോക്കുകയാണെങ്കിൽ അങ്ങനെ ആവാനാണ് ചാൻസ്. പിന്നെ നമുക്കിതിൻ്റെ സോഫ്റ്റ്വെയർ നോക്കാം. അപ്പോൾ അതിന് മുമ്പേ തന്നെ ഡിസ്പ്ലേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗോറില്ല ഗ്ലാസ് സപ്പോർട്ടുണ്ട്. വളരെ വൈബ്രൻ്റ് ആൻഡ് കളർഫുൾ ഡിസ്പ്ലേ ആണ്. ഒരു AMOLED പാനലാണ് കൊടുത്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ റെഡ്മി നോട്ട് ടെന്നിൽ പോലെ തന്നെ ഒരു AMOLED പാനലാണ് വരുന്നത്. നല്ല കളേഴ്സും നല്ല ടച്ച് റെസ്പോൺസും നല്ല വൈബ്രൻ്റ് ഡിസ്പ്ലേ ആണ് വരുന്നത്. ഇനി നമുക്ക് ഫോണിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമുക്ക് കാണാം, എബൌട്ട് ഫോൺ MIUI 12.5.2.
അപ്പോൾ മി വൈ 12.5 കുറച്ച് നാൾ മുമ്പേ അനൗൺസ് ചെയ്താണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് റെഡ്മി സ്മാർട്ട് ഫോൺ മി വൈ 12.5 ബൈ ഡിഫോൾട്ട് വരുന്ന ആൻഡ്രോയിഡ് 11 ആണ്. മി വൈ 12.5 ഒരുപാട് ചേഞ്ചസ് ഉണ്ട്, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പിന്നീട് പറയാം, നമ്മളൊന്ന് ഇവാലുവേറ്റ് ചെയ്തിട്ട് പറയാം. അപ്പോൾ മി വൈ 12 കുറച്ച് ചേഞ്ചസ് നമുക്ക് ഇവിടെ തന്നെ കാണാം. കുറച്ച് ലുക്ക് ആൻഡ് ഫീൽ കുറച്ചൊരു മാറ്റം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ഷൗമി പറയണത് എന്താ വെച്ചാൽ ബ്ലോട്ട് വെയർസ് എല്ലാം തന്നെ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്, മാക്സിമം കുറയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ്. പിന്നെ ബാക്കിയുള്ള ആപ്സ് എല്ലാം നമുക്ക് അൺഇൻസ്റ്റാളും ചെയ്ത് കളയാവുന്ന ആപ്സാണ്. കുറച്ച് ആപ്സ് പ്രീ ഇൻസ്റ്റാൾഡാണ്, ഫോർ എക്സാമ്പിൾ നെറ്റ്ഫ്ലിക്സ്, പ്രൈം വീഡിയോ, ഫേസ്ബുക്ക്, അങ്ങനത്തെ കുറച്ച് ആപ്സ് പ്രീ ഇൻസ്റ്റാൾഡാണ്. ബാക്കി വരുന്ന കാര്യമായ ബ്ലോട്ട് വെയർസ് ഒന്നും തന്നെ ഇല്ല. എനിക്ക് തോന്നുന്നു മീൻ്റെ 2-3 ആപ്പ് ഉണ്ട്, ഗൂഗിൾ പ്ലേ ഉണ്ട്, അതേപോലെ ലിങ്ക്ഡ്ഇൻ ആപ്പ് ഉണ്ട്. ബാക്കി എനിക്ക് തോന്നുന്നു കാര്യമായിട്ടൊന്നും തന്നെ ഇല്ല. പിന്നെ തീം സ്റ്റോർ, ഇങ്ങനെ ബേസിക് ഓപ്ഷൻസ് ഉള്ളൂ. ബാക്കി എല്ലാ ആപ്പും തന്നെ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം. അപ്പോൾ ബ്ലോട്ട് വെയർസ് വളരെ മിനിമലായിട്ടാണ് കുറച്ചിരിക്കുന്നത് ഷോമി. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ല സ്റ്റെപ്പ് ഫോർവേഡാണെന്ന് പറയാം. ബാക്കി ആപ്സൊക്കെ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയും ചെയ്യാവുന്നതുണ്ടല്ലേ. പ്രൈം വീഡിയോ, നെറ്റ്ഫ്ലിക്സ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ അപ്പോൾ തന്നെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയും ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടെ ക്ലീനർ യു ഐ ആണ് വന്നിരിക്കുന്നത് റെഡ്മി നോട്ട് 10S. പിന്നെ നോട്ടിഫിക്കേഷൻ ടോഗിൾസിലൊന്നും കാര്യമായ മാറ്റങ്ങളൊന്നും ഇല്ല. ഡിസൈൻ ആസ്പെക്റ്റിൽ കാര്യമായ മാറ്റില്ല, പക്ഷേ പെർഫോമൻസും ബാക്കി ഇങ്ങനത്തെ ഫീച്ചേഴ്സും തന്നെ ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്നാണ് ഷോമി പറയുന്നത്. അപ്പോൾ ഇതാണ് മി വൈ 12.5. അപ്പോൾ നമ്മൾ യു ഐനെ കുറിച്ച് പറഞ്ഞു. ഇനി നമുക്ക് ക്യാമറയാണുള്ളത്. അപ്പോൾ ക്യാമറ അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 64 MP ക്യാമറയാണ് വരുന്നത്. അതേപോലെ 8 MP അൾട്ര വൈഡും 2 MP ഡെപ്ത് സെൻസറും 2 MP മാക്രോ ആണ്. പിന്നെ ഒരു 13 MP AI ക്യാമറയാണ് വരുന്നത്. ഇപ്പോൾ ഈ അൺബോക്സിങ് വീഡിയോയിൽ നമുക്ക് ക്യാമറ സാമ്പിൾസ് കാണിക്കാനുള്ള പെർമിഷൻ ഇല്ല ഷോമിയിൽ നിന്ന്. 17-ാം തീയതി നമുക്ക് ക്യാമറയെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ മെയ് 17 നമ്മൾ ക്യാമറയെക്കുറിച്ച് വിശദമായി പിന്നീട് പറയുന്നതാണ്. പക്ഷേ ആസ് ഓഫ് നൗ നമുക്ക് ജസ്റ്റ് ഓപ്ഷൻസൊക്കെ നോക്കാം. 4K 30 FPS സപ്പോർട്ട് ചെയ്യുന്നത്, 1080p 16, 1080p 30 FPS ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ക്യാമറയെ കുറിച്ച് പറയുകയാണെങ്കിൽ പോർട്രേറ്റ് മോഡ്. ബാക്കി മോഡ്സൊക്കെ നോക്കുകയാണെങ്കിൽ സ്ലോ മോഷൻ, ടൈം ലാപ്സ്, AI വാട്ടർമാർക്ക്, നൈറ്റ് മോഡ്, ഇങ്ങനെ ബേസിക് ഓപ്ഷൻസ് എല്ലാം തന്നെ ഇതിനകത്തും ഇൻക്ലൂഡഡാണ്. അപ്പോൾ ഇതാണ് ക്യാമറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ. ക്യാമറ സാമ്പിൾസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ നമുക്ക് കാണിക്കാനുള്ള പെർമിഷൻ ഇല്ല. ഇനി ഇതിനകത്ത് വരുന്നത് 5000 mAh കപ്പാസിറ്റി ബാറ്ററിയാണ്, 33 W ഫാസ്റ്റ് ചാർജിംഗ് ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. ബോക്സ് തന്നെ ഇൻക്ലൂഡഡാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഫാസ്റ്റായിട്ട് ചാർജ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. ലെസ് ദാൻ എൻ അവറിനകത്ത് ചാർജ് ആവേണ്ടതാണ്. നമ്മൾ ചാർജിങ് ടെസ്റ്റ് പിന്നീട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു റെഡ്മി നോട്ട് 10S ഒരു അൺബോക്സിങ് ഹാൻഡ്സ് ഓൺ വീഡിയോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ പ്രൈസ് റെഡ്മി നോട്ട് 10 റെഡ്മി നോട്ട് 10 Pro ഇടയിലായിരിക്കാനാണ് ചാൻസ്. അപ്പോൾ പ്രൈസ് 13-ാണ് അനൗൺസ് ചെയ്യുന്നത്. അനൗൺസ് ചെയ്യുമ്പോൾ നമ്മൾ ടൈറ്റിലോ അല്ലെങ്കിൽ കമൻറ്റ് സെക്ഷനിലോ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു റെഡ്മി നോട്ട് 10S അൺബോക്സിംഗ് വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുന്നതായിരിക്കും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കോണോട് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോസിനെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. ഹോപ്പ് ടു സീ യു നെക്സ്റ്റ് വീഡിയോ. ഹാവ് എ ഗ്രേറ്റ് ഡേ.